ശാശ്വതമായ പരിഹാരമാണ് കരിമ്പിൻ ജ്യൂസ്. നിങ്ങൾ ശരീരഭാരം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ദിവസവും ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് ഉത്തമമാണെന്ന് ആധുനിക വൈദ്യശാസ്ത്രം വരെ അംഗീകരിച്ച വസ്തുതയാണ്. ഭക്ഷ്യനാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള കരിമ്പിൻ ജ്യൂസ് ഒരു ഗ്ലാസ്സിൽ 13 ഗ്രാം ഭക്ഷ്യനാരുകൾ ഉള്ളതിനാൽ ശരീരഭാരം കുറയ്ക്കും. ദഹന പ്രക്രിയകൾ എളുപ്പമാക്കുന്നതിലൂടെ മലബന്ധം അകറ്റി നിർത്തും. വായ്നാറ്റം, മോണരോഗം തുടങ്ങിയ ഒട്ടനവധി അസുഖങ്ങൾക്ക് മികച്ച ഒരു ഔഷധവും ഒറ്റമൂലിയുമാണ് കരിമ്പിൻ ജ്യൂസ്. കരിമ്പിൻ ജ്യൂസ് ഇനിയും കഴിക്കാത്തവർ ഈ പരിസരത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ മികച്ച ഒരു അവസരമാണ് കരിമ്പിൻ ജ്യൂസ് ഉൽപാദനത്തിൽ